മലയാളത്തിൽ ഹിറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിവാഹം വരികയും വിദേശത്തേക്ക് പോകുകയും കുടുംബിനിയാവുകയും ചെയ്ത താരങ്ങൾ ഒരുപാടാണ് മലയാളികൾക്ക്. അക്കൂട്ടത്തിൽ ഒരു പ്രധാനി തന്നെയാണ് നമ്മുടെ സ്വന്തം മീര ജാസ്മിൻ. മീര ജാസ്മിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നുണ്ട്. കാരണം മകൾ എന്ന ചിത്രത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം മീര ജാസ്മിൻ എന്ന മലയാളികളുടെ ഇഷ്ടപ്പെട്ട നടി തിരിച്ചു വരവ് നടത്തിയിരുന്നു. അതിനുശേഷം മീരയുടെ വിശേഷങ്ങളും മീരയുടെ ജീവിതം കടന്നുപോയതിനെ കുറിച്ചുമൊക്കെ നിരവധി പേർ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സിനിമയിലേക്ക് വീണ്ടും എത്തിയതെന്ന് മീരയോട് ചോദിച്ചാൽ സഹോദരി കാരണമാണെന്ന് മീര പറയും. സമാധാനമായി ജീവിച്ചു കൊണ്ടിരുന്ന തന്റെ ജീവിതത്തിൽ വീണ്ടും സിനിമ കൊണ്ടുവന്നത് താരത്തിന്റെ സഹോദരിയാണെന്ന് മീര പറഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ സഹോദരി കാരണമാണ് ജീവിതത്തിലേക്ക് സിനിമ വീണ്ടും എത്തിയതെന്നും താരം കൂട്ടിച്ചേർത്തു. ആരാധകരെല്ലാവരും ഇതിനോടകം തന്നെ ഇപ്പോൾ മീരയുടെ ഈ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. മീരയുടെ അഭിനയ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും. ഞാൻ പഴയതിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. ഞാൻ പഴയ ജീവിതത്തിലല്ല ഇപ്പോൾ ഉള്ളത്. ആ ജീവിതത്തിൽ നിന്നൊക്കെ തന്നെ എന്നെ ഒരുപാട് പഠിപ്പിച്ചു. ജീവിതം തന്നെയാണ് എന്നെ പഠിപ്പിച്ചതെന്ന് ഇപ്പോൾ മീര ജാസ്മിൻ തന്നെ പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ചേച്ചി നിർബന്ധം പിടിച്ചപ്പോഴാണ് ക്വീൻ എലിസബത്തിലേക്ക് വന്നത്. ക്വീൻ എലിസബത്താണ് ഇനി താരത്തിൻ്റെതായി ഇറങ്ങാൻ പോകുന്ന ചിത്രം. നരേനുമായി വർഷങ്ങൾക്ക് ശേഷം മീര ജാസ്മിൻ ഒന്നിക്കുന്ന ചിത്രമാണിത്. ആ സമയം ഞാൻ യു എസിലായിരുന്നു എന്ന് മീര ജാസ്മിൻ പറയുന്നു. ഞാൻ പഴയതിൽ നിന്നും ഒരുപാട് മാറിയിട്ടുണ്ട്. ജീവിതം എന്നെ ഒരുപാട് പഠിപ്പിച്ചു. ഇപ്പോൾ ഞാൻ ലോകത്തെ കാണുന്നത് പുതിയൊരു മീരയായിട്ടാണെന്ന് മീര പറയുന്നു. ജീവിതത്തിലും കരിയറിലുമെല്ലാം പലവിധ പ്രതിസന്ധികളിലൂടെ മീരയ്ക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം മീര ചങ്കൂറ്റത്തോടെയാണ് നേരിട്ടത്. മനസാക്ഷിക്ക് എതിരായിട്ടൊരു കാര്യവും ചെയ്തിട്ടില്ല. മനഃപൂർവ്വമായി ആരെയും വേദനിപ്പിച്ചിട്ടില്ല. നെഗറ്റീവ് ആളുകളെ ഇഷ്ടമല്ലെന്ന് ഒന്ന് സംബന്ധിച്ചുള്ള ചോദ്യവും മീര ഒരിക്കൽ പ്രതികരിച്ചിരുന്നു. ഒരു ഷോപ്പിങ്ങിന് പോലും ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിരുന്ന സമയമുണ്ടായിരുന്നു മീര ജാസ്മിന്. ആ സമയം തനിക്കുണ്ടായിരുന്നതായി താൻ ഇപ്പോഴും ഓർക്കുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയെന്നും തിരിച്ചുവരവിന്റെ തുടക്കത്തിൽ മീര പറയുകയുണ്ടായി. 2014 ഫെബ്രുവരിയിലാണ് തിരുവനന്തപുരം സ്വദേശി അനിൽ ജോൺ ടൈറ്റസുമായി മീരയുടെ വിവാഹം നടന്നത്. വിവാഹശേഷം ഭർത്താവിനോടൊപ്പം മീര ദുബായിലേക്ക് പോയി. പിന്നീട് ഇതിനപ്പുറം 10 കൽപ്പനകൾ എന്ന സിനിമകളിൽ മാത്രമാണ് മീര അഭിനയിച്ചത്. അതിനിടെ കാളിദാസ് ജയറാം നായകനായി എത്തിയ പൂമരത്തിൽ അതിഥിവേഷത്തിലും നടിയെത്തിയിരുന്നു. അതേസമയം അനിലുമായുള്ള വിവാഹബന്ധം തകർന്നതായി അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മീര ഇതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ തന്നെയും പലപ്പോഴായി ഒഴിവാക്കുകയായിരുന്നു മീര ചെയ്തത്. എന്തായാലും ഇവർ വേർപിരിഞ്ഞു എന്ന ഒരു ഘട്ടത്തിലേക്കാണ് പ്രേക്ഷകർ തന്നെ ഉത്തരത്തിലേക്ക് കണ്ടെത്തുന്നത്. എന്നാൽ മീരയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ തുറന്നു പറച്ചിൽ ഉണ്ടാകാത്തത് കൊണ്ട് പലർക്കും വിശ്വസിക്കാനുമായിട്ടില്ല. മീര ജാസ്മിൻ തന്റെ കരിയറിൽ ഒരുപാട് മുന്നേറുന്നുണ്ട്. ഒരുപാട് നല്ല സിനിമകൾ ചെയ്ത് മഞ്ജുവിനെ പോലെ തന്നെ തിളങ്ങി വരട്ടെ എന്ന് ആശംസിക്കുകയാണ് പ്രേക്ഷകർ. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.